ഗുഡ്നസ് ടിവിയുടെ പ്രിയ പ്രേക്ഷകർക്ക് ഗാനവരദാനത്തിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. അനശ്വര കാവ്യങ്ങളുടെ രചയിതാവും വചനവേദിയിലെ സൗമ്യ ശബ്ദവുമായ മൈക്കിൾ പനച്ചിക്കിളച്ചനെ ഗാനവരദാനത്തിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഗാന അവതരണത്തിന് സഹായിക്കുന്ന പയസാറിനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, നമ്മളിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഗാനം വരപ്രസാദകാലം സുപ്രധാന ദിവസം. ഈ ഗാനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന ഒരു കാര്യം, ഞാൻ അച്ഛൻ്റെ ധ്യാനം ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു സമയമാണ്. അപ്പം ധ്യാനത്തിൻ്റെ ഒരു രണ്ടാമത്തെ ദിവസം എന്നോടൊരു പാട്ട് പാടാൻ പറഞ്ഞ് ഈ പുസ്തകം, പാട്ട് പുസ്തകം കൊണ്ടുവന്ന് തന്നു. ഞാനിതിൽ നോക്കിയപ്പോൾ എനിക്കറിയാമായിരുന്ന ഒരു പാട്ടും ഇതായിരുന്നു. അപ്പോൾ ഞാനത് ഈ ആദ്യമായിട്ട് അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അന്നാണ് പാടുന്നത്. വീണ്ടും എനിക്ക് ഇന്ന് വരെ പാടാൻ ദൈവം അവസരം തന്നിട്ടുണ്ട് അച്ഛൻ്റെ കൂടെ. അതിൽ വലിയ സന്തോഷമായിട്ട് ഞാൻ ഓർക്കുന്നു ഈ പാട്ടിനെ കുറിച്ച് ഓർക്കുമ്പോൾ. വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം. വചന ശ്രവണം വഴിയായി ദൈവം രക്ഷയേകും പുണ്യയാമം. വചന ശ്രവണം വഴിയായി ദൈവം രക്ഷയേകും പുണ്യയാമം. വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം. അച്ഛാ, ഈ പാട്ടിൻ്റെ പല്ലവിലെ വരപ്രസാദകാലം സുപ്രധാന ദിവസം, വചന ശ്രവണം വഴിയായി ദൈവം രക്ഷയേകും പുണ്യയാമം. അപ്പോൾ എല്ലാ കാലത്തും കൃപ വരപ്രസാദം ഉണ്ടല്ലോ. അപ്പോൾ ഈ ദിവസത്തിന് മാത്രം സുപ്രധാന ദിവസം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് എന്താണ്? സുപ്രധാന ദിവസം എന്ന് മാത്രമല്ല, വരപ്രസാദകാലം എന്നതും പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വായിക്കുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, മോശ വഴി നിയമം നൽകപ്പെട്ടു, വരപ്രസാദമാകട്ടെ യേശുക്രിസ്തു വഴി നൽകപ്പെട്ടു. പഴയ നിയമകാലം വരപ്രസാദത്തിൻ്റെ കാലമായിരുന്നില്ല, പുതിയ നിയമമാണ് വരപ്രസാദത്തിൻ്റെ കാലം, കൃപയുടെ കാലം. അതേ യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഫലമായിട്ട് നമുക്ക് ലഭിച്ചതാണ് ഈ കൃപ, അതുകൊണ്ടാണ്. എന്നാൽ അതിനുപരി ചില കാലങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേക കാലത്ത് എഴുതപ്പെടുമ്പോൾ, ഒരു ഗാനം എഴുതപ്പെടുമ്പോൾ ഈ കാലത്തെ അറിയാതെ പരാമർശിക്കുക സ്വാഭാവികമാണ്. ഉദാഹരണത്തിന്, നോമ്പുകാലത്ത് നമ്മൾ ധ്യാനം നടത്തിയാൽ ആ ധ്യാനത്തിന് കൂടുതൽ ഒരു ഫലം കാണാറുണ്ട്, ശരിയല്ലേ? അതെ, തീർച്ചയായിട്ടും. അതിന് കാരണം എന്താണ്? ക്രൈസ്തവ ലോകം മുഴുവൻ തിന്മയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് അവിടെ ഒരു ഒരുക്കം നടക്കുന്നുണ്ട്. ആ ഒരുക്കം നടക്കുന്നത് കൊണ്ട് ആ ഒരുക്കത്തിൻ്റെ ഫലമായിട്ട് കൂടുതൽ കൃപ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് കാരണം. പലരും കൂടി ഒരു കാര്യം ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് ഒരു വടം വലി മത്സരം നടക്കുന്നിരിക്കട്ടെ, അപ്പോൾ രണ്ട് ഭാഗവും ഇങ്ങനെ തുല്യമായിട്ട് നിൽക്കുന്നു, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് ഒരു വശത്ത് ചേർന്നാൽ ആ ഭാഗം ജയിക്കും, ശരിയല്ലേ? എന്ന് പറയുന്നത് പോലെ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരാൾ കൂടി ആ പോരാട്ടത്തിൽ പങ്കെടുക്കുമ്പോൾ അതിനൊരു വിജയം ഉണ്ടാകുന്നു എന്നുള്ള ആ രീതിയിൽ ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഓർക്കുന്നു, ഇതൊരു 1994 എഴുതിയ ഗാനമായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. ആ ഗാനം എഴുതിക്കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാണത് ട്യൂൺ ചെയ്യാനിടയായത്. അപ്പോൾ 93-94 കാലമൊക്കെ ഈ എവഞ്ചേലിയം 2000 എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. സുവിശേഷവൽക്കരണം 2000, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ജോൺ പോൾ 2-ാം മാർപ്പാപ്പ സുവിശേഷവൽക്കരണ ദശകമായിട്ട്
അതായത് 1990 മുതൽ 99 വരെയുള്ള കാലഘട്ടം, ക്രിസ്തു ജയന്തിക്കുള്ള ഒരുക്കം, ഒരു 10 കൊല്ലത്തെ ഒരുക്കം. അപ്പോൾ ആ കാലഘട്ടത്തിൽ നടന്ന ഒരു ധ്യാനമാണ്. ആ കാലഘട്ടം ഒരു കൃപയുടെ കാലഘട്ടമായിരുന്നു. നമ്മൾ ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാൻ സാധിക്കും, ആ കാലഘട്ടത്തിൽ ധാരാളം മാനസാന്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ പുതിയ സുവിശേഷ പ്രഘോഷകർ ഉണ്ടായിട്ടുണ്ട്, ശുശ്രൂഷകർ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആകാശപ്പുറവുകളുടെ പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. അപ്പം ചില കാലഘട്ടത്തിന് അതിൻ്റെതായ പ്രത്യേകതകളും അതിൻ്റെതായ സാഹചര്യങ്ങൾ അനുകൂലമായി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് വരപ്രസാദ കാലമാണ്, ഇത് പ്രത്യേകമായൊരു കാലഘട്ടമാണ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ആ ഇടവക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു ഇടവകയിലാണല്ലോ ഒരു ധ്യാനം നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു ധ്യാന കേന്ദ്രത്തിലാണ്, പ്രത്യേകമായിട്ട് വന്നു കൂടുന്നവർക്ക് വേണ്ടിയാണ് അത് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ദിവസം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ധ്യാനമാണ്, അതുകൊണ്ട് ഈ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ സമയത്തിനും മണിക്കൂറിനുമൊക്കെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം. ഈ പാട്ട് വാസത്തിൽ ഓരോ പാട്ടിനും അതിൻ്റെതായ ചില സ്വഭാവങ്ങളുണ്ട്. ഇതൊരു ആഹ്വാന ഗാനമാണ്. ചില പാട്ടുകൾ പ്രബോധനപരമാണ്, ചില പാട്ടുകൾ നമുക്കറിയാവുന്ന പോലെ പ്രാർത്ഥനാപരമാണ്, ചിലത് മനനപരമാണ്. അപ്പോൾ ഈ പാട്ടൊരു ആഹ്വാനപരമാണ്. അപ്പം നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ഈ അവസരത്തെ വേണ്ടതുപോലെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം, സഹകരിക്കണം എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. വരപ്രസാദ കാലമാണ്, സുപ്രധാന ദിവസമാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകാനായിട്ട് അനുകൂലമായ ഒരു ഒരു സമയമാണ് എന്നത് ആഹ്വാനം ചെയ്യണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഈ ഒരു സവിശേഷമായ ഈ കാലത്തെക്കുറിച്ച് ആവശ്യത്തിലേറെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള ധാരണകളും ദോഷമുണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയട്ടെ. 1999 ആയപ്പോഴേക്കും ഒരു പള്ളിയിലൊരു അച്ഛൻ പറഞ്ഞു, കൃപയുടെ യുഗം തീരാറായി, ഈ കൊല്ലം കൂടെ ഉള്ളൂ, അതുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിൽ ഈ ഇടവകം ധ്യാനിക്കാൻ പോകേണ്ടവരൊക്കെ ഈ വർഷം പോയി അനുകൂലമായ ഒരു അനുഭവം ഉണ്ടാക്കണം അല്ലെങ്കിൽ എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ 2000 കഴിഞ്ഞിട്ട് ആരും ധ്യാനിക്കാൻ പോകുന്നില്ല ഇടവകന്ന്. അപ്പം വിഹരിശൻ എന്നോട് പറഞ്ഞു, ഇപ്പം ഇവിടുന്ന് ആരും ധ്യാനിക്കാനൊന്നും ഒരിടത്തും പോകുന്നില്ല, കൃപയുടെ യുഗം തീർന്നുപോയെന്ന് അവർ പറയുന്നത്. ഈ സമയത്ത് തന്നെ ഏതോ ഒരു ധ്യാന കേന്ദ്രത്തിലും പറഞ്ഞു, എല്ലാവരും വന്നു, കൃപയുടെ യുഗം തീരാറായി, ഇനി അങ്ങോട്ട് കർക്കശമായ നീതിയുടെ യുഗമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളുണ്ടായതിൻ്റെ ദോഷഫലങ്ങളും ഉണ്ടായിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കാലം കൃപയുടെ കാലമാണ്, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ചില സവിശേഷമായ അവസരങ്ങളുണ്ടാകുന്നുണ്ട്. ഇപ്പം വിശുദ്ധ മത്സരമായിട്ട് ചിലപ്പോൾ പരിശുദ്ധ പിതാവ് പ്രഖ്യാപിക്കും, ദണ്ഡവിമോചനത്തിന് അനുകൂലമായ ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലങ്ങളുണ്ട്. പക്ഷെ അതുകൊണ്ട് മറ്റു നാളുകളിൽ കൃപയില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഇപ്പം ഞാൻ ഓർക്കാറുണ്ട്, തിരുനാളിനോടനുബന്ധിച്ച് ധ്യാനം നടന്നാൽ ആ ധ്യാനത്തിന് വളരെ കുറഞ്ഞ ഫലമേ കാണാറുള്ളൂ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ മനസ്സ് എപ്പോഴും ആഘോഷത്തിൻ്റെ മൂടിലാണ്. അതുകൊണ്ട് വചനം ഒന്ന് ശരിക്ക് കേൾക്കാൻ അവർക്ക് പറ്റുന്നില്ല, വ്യഗ്രചിത്തരാണ്. അതുകൊണ്ടാണ്, അതുകൊണ്ട് ഒരു പ്രസാദ കാലം ആ കാലഘട്ടത്തെ ഇപ്പോഴും ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ എന്തുമാത്രം ധ്യാനങ്ങൾ നടന്നു, ഒരുപാട് മാനസാന്തരങ്ങളും ഒരുപാട് കൃപയുടെ ഒഴുക്കും ഉണ്ടായൊരു കാലമാണതെന്ന് സംശയമില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വരപ്രസാദ കാലം, ഇത് സുപ്രധാന ദിവസം, വചനശ്രവണം വഴിയായി നമ്മൾ രക്ഷയേകം പുണ്യമാവും. വചനശ്രവണത്തിലൂടെയാണ് മാനസാന്തരം ഉണ്ടാകുന്നത്, വചനശ്രവണത്തിലൂടെയാണ് വിശ്വാസം ഉണ്ടാകുന്നത്. അപ്പം ആ വിശ്വാസം വഴിയാണ് കൃപ ഉണ്ടാകുന്നത്. ആകയാൽ വിശ്വാസം കേൾവിൽ നിന്നും, കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അപ്പം വിശ്വാസമാണ് നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്നത്. അപ്പം ആ കാര്യമൊക്കെയാണ് ഈ പാട്ടിലൂടെ ആഹ്വാനം ചെയ്യുന്നത്. ഈ ഗാനം സംഗീതം ചെയ്തിരിക്കുന്നത് ആരാണ്? ഉരുളിയാനിക്കലച്ചനാണ്, ആന്റണി ഉരുളിയാനിക്കലച്ചന്. വളരെ ഹൃദയസ്പർശിയായ ഒത്തിരി ഗാനങ്ങൾ സംഗീതം നൽകിയ അച്ഛനാണ്. എൻ്റെ എത്രയോ ഗാനങ്ങൾ അദ്ദേഹം അനശ്വരമാക്കിയിരിക്കുന്നു. എത്ര പോയാലും അതിൽ കാണാത്ത ആനന്ദ സ്നേഹം തുടങ്ങിയ
ഒരുപാട് ഗാനങ്ങൾ. അച്ഛൻ നമുക്ക് ഈ പാട്ടിന്റെ അനുപല്ലവി ഒന്ന് കേൾക്കാം. ഈ രക്ഷ സൗജന്യദാനം, ക്രിസ്തുവിൽ നിന്നുള്ള സ്നേഹം, പാവനാത്മാവിൽ നമ്മൾ വീണ്ടും ജനിക്കുന്ന നേരം. അപ്പം പാവനാത്മാവിലുള്ള വീണ്ടും ജനനത്തെക്കുറിച്ച് അച്ഛൻ ഇന്ന് വ്യക്തമാക്കി തരുന്നു. അതായത് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിച്ച് ഒരു പുതിയ സൃഷ്ടിയായി തീരുന്ന ജീവിതമാണ്. അതാണ് ഈ ശനിക്കദമോസിനോടുള്ള സംഭാഷണത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം അതുകൊണ്ട് വീണ്ടും ജലത്താൽ വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ മാമോദിസ ജലത്താൽ എന്ന് മാത്രമല്ല, അതിന് മറ്റൊരർത്ഥം കൂടെ ഉണ്ട്. ദാഹിക്കുന്നവർ എൻ്റെ അടുക്കം ഒന്ന് കുടിക്കട്ടെ എന്ന് ഈശോ പറഞ്ഞു. കുടിക്കുന്ന ജലമാണല്ലോ, അപ്പം എന്ത് കുടിക്കട്ടെ എന്ന് ഈശോ പറഞ്ഞു? ജീവൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അധരത്തിൽ നിന്ന് നിർഗളിക്കുന്ന വചനം സ്വീകരിക്കട്ടെന്ന് പറഞ്ഞു. അവനിത് പറഞ്ഞത് തന്നെ കേൾക്കുന്നവർ, തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശോ പറഞ്ഞ എൻ്റെ വചനം ജീവനും ആത്മാവുമാണ്. അപ്പോൾ വചനം സുവിശേഷം വ്യാഖ്യാനിച്ച് പറയുന്നിടത്ത് കേട്ട് കേട്ടിരിക്കുമ്പോഴുള്ളൊരു ഒരു മഴ പെയ്യുന്ന അനുഭവമാണ്. കൃപയുടെ ഒരു മഴ അവിടെ പെയ്യുന്നുണ്ട്, വിശുദ്ധീകരിക്കുന്ന ഒരു ജലപ്രവാഹം അവിടെ ഉണ്ടാകുന്നുണ്ട്, ജീവൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവിടെ ആ കൃപയുടെ പ്രവർത്തനത്താൽ മാനസാന്തരങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വിശ്വാസം ഇല്ലാത്തവർക്ക് വിശ്വാസം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിക്കുന്ന ഒരനുഭവം ഉണ്ടാകണമെങ്കിൽ സുവിശേഷം കേട്ട് കേട്ടിരിക്കണം. സുവിശേഷം നിരന്തരം പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നിടത്തെല്ലാം ഈ സംഭവം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മാനസാന്തരങ്ങൾ, ധ്യാനകേന്ദ്രങ്ങൾ നടക്കാൻ കാരണം. സാറിന് ആളുകൾ ചോദിക്കാറുണ്ട്, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച എന്തോ കുഴപ്പം, പള്ളിയിലിരുന്ന് ഇടവ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, പിന്നെ തന്നെ ധ്യാനകേന്ദ്രത്തിൽ പോകുന്നത്? കാരണം ധ്യാനകേന്ദ്രത്തിൽ അങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. കൃപയുടെ വലിയ ഒരു സ്പർശനം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ധ്യാനകേന്ദ്രങ്ങൾക്ക് വലിയ പ്രസക്തിയുള്ളത്. അങ്ങനെ ധ്യാനകേന്ദ്രത്തിൽ വരുന്നവരെ ധ്യാനിപ്പിച്ച് അവരെ വീണ്ടും വിശ്വാസത്തിലുണർത്തി ജീവൻ്റെ ഒഴുക്കിലേക്ക് അവരെ ഉൾച്ചേർത്ത് ഇടവയിലേക്ക് പറഞ്ഞുവിടുകയാണ്. ആധ്യാത്മിക ജീവിതം നയിക്കാൻ ഇടവകയാണ്. ഇടവകയിൽ അവർ ആരാധനാക്രമ ജീവിതം നയിച്ചുകൊണ്ട് ഒരു പാസ്റ്ററിൻ്റെ കീഴിൽ, ഒരു വികാരിയുടെ കീഴിൽ ആധ്യാത്മിക ജീവിതം നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ നവമായൊരു അഭിഷേകം ഉണ്ടാകാൻ ധ്യാനകേന്ദ്രങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടതുണ്ട്. അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഫലമാണ് ഈ ഒരു മാനസാന്തരവും വിശ്വാസത്തിലേക്കുള്ള വളർച്ചയും അതിൻ്റെ ഫലമായ രക്ഷയുടെ അനുഭവമൊക്കെ. അത് ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ആവസിക്കുന്ന അനുഭവമാണ്. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ ഭാരമില്ലാതെ നമ്മളിൽ സംഭവിക്കേണ്ടതാണ്. ഉദാഹരണത്തിന് ഈശോ പറഞ്ഞു, ഏഴല്ല 770 ക്ഷമിക്കണം. ഇത് സ്വാഭാവികമായൊരു സ്വഭാവ ഗുണം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ക്ഷമ എന്ന് പറയുന്നത്. സഹനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോഴേ നമ്മളിൽ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ഒരു പുതിയ സൃഷ്ടിയായിട്ട് മാറണം. ഞാൻ നേരത്തെയൊക്കെ പറയുമായിരുന്നു, ചിത്രശലഭങ്ങൾ മുട്ടയിട്ട് വിരിയുന്നത് പുഴുക്കളാണ്.
പുഴുക്കൾക്ക് പറക്കാൻ പറ്റില്ല. പുഴുക്കൾക്ക് തേനോ പൂമ്പടിയൊന്നും ഇഷ്ടമല്ല. അത് ഇഷ്ടമാകണമെങ്കിൽ പറക്കാൻ പറ്റണമെങ്കിൽ അത് പുഴുവിൻ്റെ അവസ്ഥയിൽ നിന്ന് രൂപാന്തരപ്പെട്ടൊരു പുതിയ സൃഷ്ടിയായിട്ട് രൂപാന്തരപ്പെട്ട് പൂമ്പാറ്റയാണ്. പൂമ്പാറ്റ എന്ന് പറയുന്നത് ഈ പുഴു തന്നെയാണ് അല്ലേ? അത് രൂപാന്തരപ്പെടുന്ന എന്ന് പറയുന്ന പോലെ നമ്മളിലെ ജടിക മനുഷ്യൻ പുഴു എന്ന പോലെയുള്ള അവസ്ഥയിലിരിക്കുന്ന ആ മനുഷ്യൻ ഒന്ന് രൂപാന്തരപ്പെട്ട് ഒരാത്മീയ മനുഷ്യനായിട്ട് മാറണം. അപ്പം നമ്മളിൽ സവിശേഷമായ ചില ഗുണഗണങ്ങൾ ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കാൻ പറ്റുന്നത്. പക്ഷെ ഇന്ന് പലരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആഴമായ അവബോധമോ അതിനെക്കുറിച്ചുള്ള ധാരണയോ ഇല്ലാത്തതുകൊണ്ട് ജടിക മനുഷ്യനായിട്ടിരുന്നു കൊണ്ട് ആത്മീയ മനുഷ്യൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട് എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ പറയാൻ എളുപ്പമാണ്, ക്ഷമിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല എന്ന മട്ടിൽ ഒഴിവാകുകയാണ് ചെയ്യുന്നത്. ഇവിടെ പറയുന്നത് പുതിയ സൃഷ്ടിയായി തീരണമെങ്കിൽ ഈ നിരന്തരമായ വചനപ്രഘോഷണത്തിൻ്റെ ആ ശുശ്രൂഷയ്ക്ക് വിധേയപ്പെട്ടിരിക്കണം എന്നുള്ളതാണ്. നമുക്കിനി അതിൻ്റെ ചരണം ഒന്ന് കേൾക്കാം. വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം. ഈ ഭൂവിൽ വിശ്വാസദാനം കൈനീട്ടി വാങ്ങുവോർക്കെല്ലാം യേശുവിൻ ദിവ്യയാഗം പരിത്രാണമാകുന്നു പാരിൽ. അപ്പം സകല ജനത്തിനും യേശു ക്രിസ്തുവിൻ്റെ യാഗം എപ്രകാരമാണ് പരിത്രാണമാകുന്നത്? അത് അതിന് കാരണം ഇതാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനിൽ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 3:16 പറയുന്നത്, വിശ്വാസം നഷ്ടപ്പെട്ട മനുഷ്യന് അവനിൽ വിശ്വസിക്കാൻ കഴിയണം. അങ്ങനെ അവനിൽ വിശ്വസിക്കാൻ കഴിയുന്നത് വഴി രക്ഷ പ്രാപിക്കാനും കഴിയണം. ദൈവത്തിൽ നകന്നു പോയവർക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നത് വഴി ആശ്രയിക്കാൻ കഴിയുന്നത് വഴി മടങ്ങി വരാൻ സാധിക്കുന്നു. അതാണ് അവനിൽ വിശ്വസിക്കുന്ന യാതൊരുവനും നശിച്ചു പോകാതെ നിത്യവ്യം പ്രാപിക്കാൻ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം മനുഷ്യനിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആദത്തിലൂടെയാണ് അത് നഷ്ടപ്പെട്ടത്. ദൈവം വന്നപ്പം, പാപം ചെയ്തതിന് ശേഷം ദൈവം വന്നപ്പം മനുഷ്യനോടി പോയില്ലേ ഭയപ്പെട്ട്. അപ്പോൾ ഈ അകന്നുപോക്ക് മനുഷ്യവർഗത്തെ മുഴുവൻ ബാധിച്ചു. അപ്പോൾ ആ തിരിച്ചു വരണമെങ്കിൽ എന്തു വേണം? ദൈവം സ്വീകരിക്കുക എന്നുള്ള ഒരുറപ്പ് കിട്ടണം, വിശ്വാസത്തിൻ്റെ ഒരുറപ്പ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഈശോയുടെ കുരിശുമരണത്തിലൂടെ, അതിദാരുണമായ പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും അവിടുന്ന് വ്യക്തമാക്കുന്നത് എന്താണ്? എന്നെ എത്രയൊക്കെ പീഡിപ്പിച്ചാലും ഞാൻ കൈവിടുകയില്ല, എത്രയൊക്കെ നിന്ദിച്ചാലും അപമാനിച്ചാലും ക്രൂരമായി മർദ്ദിച്ചാലും ഇങ്ങേറ്റം കുരിശി തറച്ചിട്ടാൽ പോലും ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളുടെ പക്ഷത്തുണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എന്ന ഉറപ്പാണ്. അപ്പോൾ ഏത് മഹാഭാവിക്കും കിട്ടുന്ന ഉറപ്പെന്താ? ദൈവം എൻ്റെ പക്ഷത്ത് ഉണ്ട്. ഇനി പോയിട്ട് ദൈവം എൻ്റെ പക്ഷത്തുള്ളതുകൊണ്ട് മാത്രം കാര്യമല്ല, ഞാൻ ദൈവത്തിൻ്റെ പക്ഷത്ത് ആകണം. ദൈവം എൻ്റെ പക്ഷത്തുണ്ടെന്നുള്ള ഉറപ്പുണ്ടെങ്കിലേ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവം എന്നെ ശിക്ഷിക്കാനിരിക്കുക എന്ന് കരുതിയാൽ നമുക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ഈ യാഗം വഴി, ആത്മയാഗം വഴി അവിടുന്ന് നമ്മളെ വിശ്വസിപ്പിച്ചു. എന്ത് വിശ്വസിപ്പിച്ചു? നിങ്ങളെ ഞാൻ അനാഥരായിട്ട് വിടുകയില്ല, നിങ്ങളുടെ പാപം നിങ്ങൾക്കെതിരെ പരിഗണിക്കാതെ നിങ്ങളെ എൻ്റെ സ്വന്തമായി തന്നെ പരിഗണിച്ചിരിക്കുന്നു, നിങ്ങളൊട്ടും പേടിക്കണ്ട, നിങ്ങൾ എന്നോടൊപ്പം ജീവിക്കുക. അപ്പോൾ ഇത് പരിത്രാണത്തിന് കാരണമാകുന്നു. പരിത്രാണം എന്ന് പറഞ്ഞാൽ എന്താ? വീണ്ടെടുപ്പ്. അപ്പോൾ അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരവും പീഡാസഹനവും കുരിശുമരണവും
ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാനുള്ള ഒരു വിശ്വാസം എനിക്ക് തരുന്നു, ഒരു ആശ്രയബോധം തരുന്നു. അത് എല്ലാവർക്കും, മനുഷ്യവർഗത്തിലെ സകലർക്കും വേണ്ടിയാണ്, അല്ലാതെ ക്രിസ്ത്യാനിക്ക് വേണ്ടിയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയോ ഇസ്രായേൽക്കാർക്ക് വേണ്ടിയോ യഹൂദർക്ക് വേണ്ടിയോ ഒന്നുമല്ല. പിന്നെ യഹൂദരുടെ ഇടയിലാണ് ഈശോ വന്നത്, കാരണം അതിന് പ്രത്യേക കാരണമുണ്ട്. കാരണം എവിടെയെങ്കിലും വരണ്ടേ? ഇപ്പം അപ്പോഴും ചോദിക്കുക, എന്തി അവിടെ വന്നത്, എന്തി എൻ്റെ വന്നത്, എവിടെയെങ്കിലും ഒന്ന് വരണ്ടേ? അതുകൊണ്ട് യഹൂദരുടെ ഇടയിൽ വരാൻ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു, അനുകൂലമായ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് യഹൂദരുടെ ഇടയിൽ ക്രിസ്തു വന്ന് പറന്നു. അപ്പോൾ ആ യഹൂദരുടെ ഇടയിൽ പിറന്നെങ്കിലും അവൻ പിറന്നത് സർവ്വലോകത്തിനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവൻ്റെ പിറവിയോടുകൂടി പറയുന്നത്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അങ്ങനെ ജെറുസലേം തുടങ്ങി ലോകത്തിൻ്റെ അതിർത്തിയോളം വ്യാപിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈശോയുടെ സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് എല്ലാവർക്കും പരിത്രാണത്തിന്, വീണ്ടെടുപ്പിന്, രക്ഷയ്ക്ക് കാരണമാകുന്നതാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇത് പറയാൻ ഒരു കാരണം, ആ കാലത്തൊക്കെ ധാരാളം അക്രൈസ്തവർ ധ്യാനിക്കാനായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു കാലം കൂടെ ആയിരുന്നു. ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ ഒരുപാട് പേര്. നമ്മുടെ ഫോട്ടോ ഡിവൈനിന്നൊക്കെ ആണെങ്കിലും എത്രയോ അക്രൈസ്തവർ സത്യം അറിയാനും മനസാന്തരപ്പെട്ട യേശുവിനോട് ഐക്യപ്പെടാനും രക്ഷ പ്രാപിക്കാനും എന്താണ് രക്ഷ എന്ന് അനുഭവിക്കാനൊക്കെ ഇടയായി. ആ ഒരു കാര്യമൊക്കെ അന്നുണ്ടായിരുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എഴുതിയത്. അപ്പോൾ ഓരോ പാട്ടിനും ചില കാലഘട്ടങ്ങളുമായിട്ടൊക്കെയുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാകും. വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വചന ശ്രവണം വഴിയായി ദൈവം രക്ഷയേകും പുണ്യയാവം, വചന ശ്രവണം വഴിയായി ദൈവം രക്ഷയേകും പുണ്യയാവം. വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം, വരപ്രസാദകാലം ഇത് സുപ്രധാന ദിവസം. പരിശുദ്ധാത്മാവിൽ ഒരു നവസൃഷ്ടിയാകുക എന്നതാണ് പരമപ്രധാനം. വചന പ്രഘോഷണം മൂലം നമ്മൾക്ക് ലഭിക്കുന്ന വിശ്വാസവും
രക്ഷയും സ്വന്തമാക്കുക എന്നൊരു സന്ദേശമാണ് ഇന്ന് നമുക്ക് അച്ഛൻ നൽകിയിരിക്കുന്നത്. അച്ഛ, ഈ സന്ദേശം ഞങ്ങൾക്ക് നൽകിയതിന് ഒത്തിരി നന്ദി. ഗാനങ്ങൾ അവതരിപ്പിക്കുവാൻ സഹായിച്ച പയസ് സാറിനും നന്ദി. ഗാനവരദാനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഗാനവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.